പ്രിയമുള്ളവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പദകേളി യു പി വിഭാഗത്തിലെ പദകേളിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ചർച്ച ചെയ്തത്. ഇന്ന് നമ്മൾ പദപ്പായിട്ട് എങ്ങനെ വേഡ് ഗെയിം മുക്കാഫഹത്തുള്ള അൽഫാബ് എന്ന് പറയുന്ന ഗെയിം, അല്ലെങ്കിൽ മത്സരം എങ്ങനെയാണ് അതിൻ്റെ രീതിയൊന്നും നമുക്ക് നോക്കാം. അപ്പോൾ നമ്മളതിൽ കലോത്സവ മാനുവൽ പ്രകാരം പദപ്പയറ്റിൻ്റെ രീതി എന്നുള്ളത് ഇതിൽ പറയുന്നത് പദങ്ങളുടെ അന്ത്യാക്ഷരം കൊണ്ട് ആരംഭിക്കുന്ന പദം പറയുന്നു എന്നാണ്. ഇപ്പോൾ ബാബുൻ പറഞ്ഞാൽ കുട്ടി, അടുത്ത കുട്ടി ബാ വെച്ചിട്ട് അവസാനത്തെ അക്ഷരം വെച്ച് അടുത്ത വാക്ക് പറയുന്നു. പദങ്ങൾ അർത്ഥസമ്പൂർണമായിരിക്കണം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിന് മാർക്ക് കൊടുക്കേണ്ടത് പദസമ്പത്തിന് 25, അർത്ഥധാരണയ്ക്ക് 25, വ്യക്തതയ്ക്ക് 25, വേഗതയ്ക്ക് 25, അങ്ങനെയാണ് 100 മാർക്ക് കൊടുക്കാൻ പറയുന്നത്. ഈ കാര്യ പോയിന്റുകളാണ് കുട്ടികളെ പഠിപ്പിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്നാണ് മനസ്സിലാവുന്നത്. ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞാൽ, മത്സര സമയം ക്ലിപ്തല്ല, അതായത് ഇങ്ങനെ കണ്ടിന്യൂസ് ആയി തുടരാനുള്ളത്. കുട്ടികൾ ഏറ്റവും അവസാനം പോകുന്ന ഔട്ടാവുന്ന കുട്ടിയാണ് വിജയി ആവുക. അപ്പോൾ തൊട്ട് മുമ്പ് പറഞ്ഞ പദത്തിൻ്റെ അവസാന അക്ഷരം കൊണ്ടാണ് അടുത്തയാൾ തുടങ്ങേണ്ടത്. അതിൻ്റെ ഉദാഹരണം ഇവിടെ ബലദ്, ദൽവ്, ഉൽദ്, ദുബ്, ബഖറ, റഫ്, ഫനസ്, സമക്. അപ്പോൾ ഇതിൻ്റെ ഒരു കണ്ട് നമുക്ക് എല്ലാവരും കണ്ട് റഫ് എന്ന് പറഞ്ഞാൽ ഫാവച്ച് തുടങ്ങി. അപ്പോൾ പദങ്ങളുടെ അർത്ഥം പറയേണ്ടതില്ല, എന്നാൽ വിധികർത്താക്കൾ ആവശ്യപ്പെട്ട അർത്ഥം പറയാൻ മത്സരാർത്ഥി ബാധ്യസ്ഥനായിരിക്കും. കാരണം ഏതെങ്കിലും വാക്കുകൾ ചുമ്മാ അക്ഷരങ്ങൾ വെച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അത് അംഗീകരിച്ച് കൊടുക്കാൻ പറ്റില്ലല്ലോ. അതുപോലെ നാമപദങ്ങൾ മാത്രമേ പറയാൻ അനുവാദമുള്ളൂ എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ നാമങ്ങൾ പഠിച്ചിട്ടാണ് കുട്ടികൾ പോകേണ്ടത്. ഫേലുകൾ ചില തഫ്സീലുകളിലൊക്കെ അനുവദിക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്, എങ്കിലും ഇസ്മുകളാണ് കുട്ടികളെ പഠിപ്പിക്കുവാൻ ശ്രദ്ധിക്കേണ്ടത്. അവസാനം ബാക്കിയാവുന്ന കുട്ടി വിജയിയായി തിരഞ്ഞെടുക്കപ്പെടും. പദസമ്പത്ത്, അർത്ഥധാരണ എന്നിവയാണ് ഈ മത്സരത്തിന് ആവശ്യമായ ഘടകങ്ങൾ എന്നുള്ളത് കൂടി ഓർക്കേണ്ടതായ ഒരു കാര്യമാണ്. അപ്പോൾ ഇതാണ് പദപ്പയറ്റുമായി ബന്ധപ്പെട്ട് നമുക്ക് പറയുവാൻ കഴിയുന്നത്. അപ്പോൾ പദപ്പയറ്റിൻ്റെ മായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് പരിശീലിക്കാൻ കഴിയുന്ന കുറേ മെറ്റീരിയൽസ് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ നൽകിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ അത് ഉപയോഗിക്കാവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇൻഷാല്ലാ അടുത്ത ഒരു ഐറ്റവുമായിട്ട് വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു.